ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധനകളിൽ വച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് നിസ്കാരമാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ ഉദ്ദേശം എന്ന് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു ഹജറൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ പറഞ്ഞത് കാണാം. ഹജ്ജ് ചെയ്യുന്നതിനേക്കാൾ രണ്ട് റക്കാത്ത് നിസ്കാരത്തിന് കൂലിയുണ്ട് എന്നല്ല. ഒരു ദിവസം മുഴുവനും ആഹാരപാനീയങ്ങളെല്ലാം ഉപേക്ഷിച്ച് നോമ്പെടുക്കുന്നതിനേക്കാൾ രണ്ട് റക്കാത്ത് അല്ലെങ്കിൽ നാല് റക്കാത്ത് നിസ്കരിച്ചാൽ അതിന് ശ്രേഷ്ഠത ഉണ്ട് എന്നുമല്ല. മറിച്ച് ഒരാൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ധാരാളം പുണ്യകർമ്മങ്ങൾ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചാൽ അയാൾക്ക് തിരഞ്ഞെടുക്കാവുന്ന ഏറ്റവും നല്ല സൽക്കർമ്മം അത് സുന്നത്ത് നിസ്കാരമാണ്, മറ്റു നിസ്കാരങ്ങളാണ് എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ചു നേരത്തെ ഫർളായ നിസ്കാരം, അതില്ലാതെ ഒരാൾക്കും അള്ളാഹുവിലേക്ക് അടുക്കുക എന്നത് അസാധ്യമാണ്. ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതാണ്, എൻ്റെ അടിമകൾ ഞാൻ നിർബന്ധമാക്കിയ കാര്യങ്ങൾ ചെയ്തിട്ടല്ലാതെ എന്നോട് അടുക്കുകയില്ല. നിസ്കരിക്കാതെ ഒരാൾ ദിക്ര ചൊല്ലിയോ മറ്റേതെങ്കിലും റിയാള വീട്ടിയോ അള്ളാഹുവിലേക്ക് അടുക്കാം എന്ന് കരുതുന്നത് ഒരു വ്യാമോഹം മാത്രമാണ്. അള്ളാഹു നിർബന്ധമാക്കിയ പുണ്യകർമ്മങ്ങൾ നിർബന്ധമായും ജീവിതത്തിൽ പകർത്തുക എന്നതു തന്നെയാണ് അള്ളാഹുവിൻ്റെ സാമീപ്യം കരഗതമാക്കാനുള്ള ആദ്യത്തെ ചുവടുവെപ്പ്. അത് സമയനിഷ്ഠ പാലിച്ചും കൃത്യതയോടും മനസാന്നിധ്യത്തോടും നിർവഹിക്കാൻ കഴിഞ്ഞാൽ അത് മുഖേന മാത്രമേ ആത്മീയതയുടെ വാതായനങ്ങൾ നമുക്ക് മുമ്പിൽ തുറക്കപ്പെടുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നിസ്കാരത്തിലൂടെ നമ്മൾ അടുക്കാൻ ശ്രമിക്കുമ്പോൾ അത് നമ്മുടെ ഹൃദയത്തിന് തുറന്നു തരുന്നത് അനുഭൂതിയുടെ, ആനന്ദത്തിൻ്റെ, സന്തോഷത്തിൻ്റെ ഒരു ലോകമാണ്. അതിനു വേണ്ടത് നിസ്കരിക്കുമ്പോൾ ഹൃദയം ആ നിസ്കാരത്തിൽ പങ്കുകൊള്ളുക എന്നതാണ്, മനസ്സ് കൂടെ ഉണ്ടാവുക എന്നതാണ്. മനസ്സാന്നിധ്യത്തോടെ ഒരാൾക്ക് നിസ്കരിക്കാൻ കഴിഞ്ഞാൽ ആ നിസ്കാരം ദുന്യവിയും മുഹറവിയുമായ ഒരുപാട് നന്മകൾ, നേട്ടങ്ങൾ അവന് ലഭ്യമാക്കും എന്നതാണ് വസ്തുത. മനസ്സ് നിസ്കാരത്തിൽ നമ്മോടൊപ്പമുണ്ടാകാൻ മഹാന്മാരായ പണ്ഡിതന്മാർ കുറെ ഉപദേശങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, നിസ്കാരത്തിന് വേണ്ടി നാം വുളൂ ചെയ്യുമ്പോൾ അത് പരിപൂർണ രീതിയിലുള്ള വുളൂ ആക്കുക എന്നതാണ്. എല്ലാ സുന്നത്തുകളും ആദാബുകളും എടുത്ത് വുളൂവിന് ശേഷമുള്ള പ്രാർത്ഥനയടക്കം നിർവഹിച്ച് പൂർണ്ണ കാമിലായ വുളൂ ചെയ്താൽ ആ വുളൂ കൊണ്ട് നിസ്കരിക്കുമ്പോൾ നമ്മളെ ശ്രദ്ധ നിസ്കാരത്തിൽ തന്നെ ഉണ്ടാകാൻ അത് വഴിയൊരുക്കും. സ്വഹീഹായ ഹദീസിൽ വന്നതായി കാണാം, ജമാഅത്ത് നിസ്കാരം നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കുന്ന മഅ്മൂമീങ്ങളിൽ ചിലരുടെ വുളൂ അപൂർണമാണെങ്കിൽ അത് കാരണമായി ഇമാമിന് മറവി സംഭവിച്ചേക്കാം എന്ന് ഹദീസിലുണ്ട്. മഅ്മൂമീങ്ങളുടെ വുളൂ ശരിയായില്ലെങ്കിൽ പിശാചിൻ്റെ വിളയാട്ടം ആ നിസ്കാരത്തിൽ ഉണ്ടാകുന്നതാണ് ഇമാമിന് പോലും മറവി വരാനുള്ള കാരണം. അപ്പോൾ യജമാനനുമായുള്ള നമ്മുടെ ഈ അഭിമുഖത്തിൽ ഇടങ്കോലിടാൻ വരുന്ന പിശാജ് അവന് പ്രവേശനത്തിനുള്ള പഴുതുകൾ അടക്കുക എന്നതാണ് മനസ്സാന്നിധ്യമുള്ള നിസ്കാരമുണ്ടാകാൻ നമ്മൾ ചെയ്യേണ്ടത്. അതിലൊന്നാണ് കാമിലായ വുളൂ ചെയ്യുക എന്നത്. രണ്ടാമത്തേത്,
നിസ്കരിക്കുമ്പോൾ പുരുഷനാണെങ്കിൽ ഫർള് നിസ്കാരത്തിന് ബാങ്കും ഇഖാമത്തും കൊടുത്ത് നിസ്കരിക്കുക, സ്ത്രീകൾ ഇഖാമത്ത് മാത്രം കൊടുത്ത് നിസ്കരിക്കുക. രണ്ടും കൂടെ കൊടുക്കാൻ സമയമില്ല എങ്കിൽ ബാങ്ക് മാത്രം കൊടുക്കുകയാണ് വേണ്ടത്, ഇഖാമത്ത് അല്ല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ബാങ്ക് ഇഖാമത്ത് ഇത് കേട്ട് കഴിഞ്ഞാൽ പിശാജ് ഒരു പ്രത്യേക തരത്തിലുള്ള കീവായു ഇട്ടുകൊണ്ട് പേടിച്ച് ഓടി അകന്നുപോകും. അപ്പോൾ പിശാജിനെ ദൂരെയാക്കുകയാണ് അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്കുള്ള വഴി. നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ബാങ്കും ഇഖാമത്തും ചേർത്തുകൊണ്ട് നിസ്കരിച്ചാൽ അതില്ലാതെ നിസ്കരിക്കുന്നതിനേക്കാൾ എത്രയോ ആ നിസ്കാരത്തിന് കൂലി വർദ്ധിക്കുമെന്നും ഹദീസിൽ വന്നിട്ടുണ്ട്. മൂന്നാമതായി, ഹൃദയ സാന്നിധ്യമുള്ള നിസ്കാരമുണ്ടാകാൻ നമ്മൾ ചെയ്യേണ്ടത്, നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ ഒരു ഓർമ്മ ഉണ്ടാകുക. എന്താണ് ആ ഓർമ്മ? ഒരു പക്ഷേ ഇതെൻ്റെ ജീവിതത്തിലെ അവസാനത്തെ നിസ്കാരമായേക്കാം, ഇനി ഒരു ഇശാ നിസ്കാരം ഒരു മഗരിബ് നിസ്കാരം എൻ്റെ ജീവിതത്തിൽ നിർവഹിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അതെല്ലാവരുടെയും അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഓരോ നിസ്കാരത്തിലേക്ക് കൈകെട്ടുമ്പോഴും ഇതെൻ്റെ ജീവിതത്തിലെ അവസാന നിസ്കാരമായിരിക്കും എന്ന് ഓരോരുത്തരും ചിന്തിക്കുകയാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഫഇദാ സ്വല്ലൈത ഫസ്വല്ലി സ്വലാത്ത മുവദ്ദിഇൻ, നീ എപ്പോൾ നിസ്കരിക്കുകയാണെങ്കിലും ഈ ലോകത്തോട് വിട ചോദിക്കുന്നവൻ്റെ മനോഭാവത്തോടെ നിസ്കരിക്കുക. യാത്ര പോകുന്ന സമയത്ത് യാത്രയുടെ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിക്കാറുണ്ട്. ആ സമയത്ത് നമുക്കുണ്ടാകുന്നൊരു ഫീലിംഗ് എന്താണ്? ഒരു പക്ഷേ ഞാനിവിടെ നിന്ന് വിദേശത്തേക്ക് ഇന്ന് പോകുകയാണ്, ഇനി എൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്ന് ഇവിടെ നിന്നൊരു നിസ്കാരം ഇനി നടക്കുമോ എന്നറിയില്ല. യാത്ര പോകുന്നവൻ്റെ മനസ്സ് അങ്ങനെയാണ്. ഇതേ രൂപത്തിൽ ഓരോ നിസ്കാരത്തിലും കടക്കുമ്പോൾ നിസ്കാരം കഴിഞ്ഞ് ഇനി ഒരു നിസ്കാരത്തിന് എനിക്ക് സാധ്യതയുണ്ടോ ആയുസ്സുണ്ടോ അറിയില്ല ഒരാൾക്കും. ആ ഓർമ്മ പുതുക്കിക്കൊണ്ട് ഓരോ വക്തിലും നമ്മൾ കൈകെട്ടിയാൽ ഓരോ നിസ്കാരത്തിലും നമുക്ക് ഹൃദയ സാന്നിധ്യമുണ്ടാക്കാൻ കഴിയും. നാലാമതായി, നിസ്കാരത്തിലേക്ക് നമ്മൾ പ്രവേശിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു ചിന്ത വരണം, യജമാനനായ റബ്ബ് എൻ്റെ മുമ്പിലുണ്ട്. നിസ്കാരമെന്നത് മുനാജാത്താണ്, അഭിമുഖമാണ്. അഭിമുഖമായതുകൊണ്ടാണ് നിസ്കാരത്തിൽ നമ്മൾ താഴേക്ക് തന്നെ നോക്കണം, നേരെ നോക്കാൻ പാടില്ല. കാരണം അല്ലാഹു അവനോട് ഞാൻ നേരിട്ട് സംവദിക്കുമ്പോൾ അവനെ നേരെ നോക്കാൻ എനിക്ക് കേൾപ്പില്ല, ഞാൻ വിനീതനാണ് എന്ന് വരുത്തുകയാണ് സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് അല്പം തലകുനിച്ച് നിന്ന് നിസ്കരിക്കാൻ നിൽക്കുന്നതിലൂടെ നാം ചെയ്യേണ്ടത്. അങ്ങനെ വരുമ്പോൾ അള്ളാഹുവിനെ അവൻ്റെ മുന്നിൽ നിന്ന് അവൻ എന്നെ കാണുന്നുണ്ട് എന്ന മനോഭാവത്തോടെ നമ്മൾ ഇബാദത്ത് ചെയ്യണം, നിസ്കരിക്കണം. അതാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇഹ്സാനിനെ പറ്റി ജിബ്രീൽ അലൈഹിസ്സലാം ചോദിച്ചപ്പോൾ അവിടുന്ന് പ്രതികരിച്ച ഹദീസിൽ കാണാം, അന്തഅബുദ റബ്ബക കഅന്നക തറാഹ്, നിന്റെ റബ്ബിനെ നീ നേരിട്ട് കാണുന്നത് പോലെ നീ അവനെ ആരാധിക്കുകയാണ്. വ ഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക, യഥാർത്ഥത്തിൽ നീ പടച്ചവനെ അങ്ങോട്ട് കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ ഇങ്ങോട്ട് കാണുന്നുണ്ടല്ലോ. മുത്തഅല്ലിമീങ്ങൾ പള്ളിയിൽ വെച്ച് നിസ്കരിക്കുമ്പോൾ സാധാരണ മനുഷ്യ പ്രകൃതിയാണ്, ഉസ്താദ് പിന്നിലുണ്ടെങ്കിൽ ആ നിസ്കാരത്തിന് കുറച്ച് ക്വാളിറ്റി കൂടും അല്ലേ. കാലിൻ്റെ പള്ളയൊക്കെ ഏൽപ്പെട്ട അമർത്തണാണ്, ഉസ്താദ് ഇല്ലെങ്കിൽ അതൊന്നും ഓർമ്മ ഉണ്ടാവില്ല, ഉണ്ടെങ്കിൽ ചിലപ്പം കാലിന് അടി കിട്ടുമോ എന്നൊക്കെ കരുതിയിട്ട് ആ കാണുന്നുണ്ട് എന്നുള്ള ഓർമ്മ ഉണ്ടാകുമ്പോൾ ഒരു നന്നാക്കലുണ്ട്. ഇതുപോലെ
ആള് കാണാനുണ്ട്, ചിലപ്പോൾ എഴുന്നേറ്റുണ്ടാക്കി അത് സുന്നത്ത് കഥാണെന്ന് കയറ്റിവിടും. ആളില്ലെങ്കിൽ ആ പോയിന്റ് മാത്രം എടുത്ത് ഫർളുകൊണ്ട് മതിയാകും. അസൻ നമ്മൾ വേദിയിലെത്തിയാണ്, അദ്ദേഹത്തിന് പ്രഭാഷണം തുടങ്ങിയാണ്. ആള് കാണുമ്പോൾ ഒരു നന്നാക്കൽ, അത് പാട്ട് പാടുന്നവരാണെങ്കിലും ഖുർആൻ ഓതുന്നവരാണെങ്കിലും ഏത് ജോലി ചെയ്യുന്നവരാണെങ്കിലും രണ്ടാളെ കാണുമ്പോൾ ഒരു ഉഷാറാക്കൽ. അങ്ങനെയല്ല നിസ്കാരം ഉഷാറാക്കേണ്ടത്. അള്ളാഹുവിനെ കാണുന്നുണ്ട് ഞാൻ, അവനാണിതിന് കൂലി തരുന്നവൻ, അവൻ്റെ പൊരുത്തത്തിനാണ് ഞാൻ നിസ്കരിക്കുന്നത് എന്ന ബോധത്തോടെ നിസ്കരിക്കുമ്പോഴാണ് ആ നിസ്കാരത്തിൽ മനസ്സാന്നിധ്യം ഉണ്ടാക്കാൻ കഴിയുക. അഞ്ചാമതായി ഓരോ റക്അത്തിലും ഫാത്തിഹയ്ക്ക് മുമ്പായി അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹുവോട് ഞാൻ അഭയം തേടുന്നു എന്ന് നമ്മൾ ഇസ്തിഗാദത്ത് ചൊല്ലണം. അത് നിർബന്ധ ബുദ്ധിയ. എല്ലാ റക്അത്തിലും ഫാത്തിഹയുടെ മുമ്പ് അഊദു ഓതിയാൽ പിശാചിൻ്റെ ദുർബോധനം, അവൻ്റെ ദുശ്ചിന്തകൾ നമ്മളെ മനസ്സിലേക്ക് കടന്നു വരില്ല. അത് ഹൃദയ സാന്നിധ്യത്തോടെ നിസ്കരിക്കാനുള്ള അഞ്ചാമത്തെ വഴിയാണെങ്കിൽ, ആറാമത്തെ മാർഗം നിസ്കാരത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നോട്ടം പരിമിതപ്പെടുത്തണം. അത് അനന്തമായിരിക്കരുത്, അലക്ഷ്യമായി ആവരുത്. അതിനാണ് നമ്മളൊരു മറയുടെ അടുത്ത് നിൽക്കണം എന്ന് പറഞ്ഞത്. ഏകാഗ്രത കിട്ടണമെങ്കിൽ, ശ്രദ്ധ കിട്ടണമെങ്കിൽ നിസ്കരിക്കുന്നത് ഒരു മറയുടെ അടുത്താവണം, ഒരു ചുമരോ തൂണോ. അത് ലഭിക്കുന്നില്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിരി വിരിക്കുക. ഒന്നും കിട്ടിയില്ലെങ്കിൽ ഒരു വരയെങ്കിലും വരച്ച് ഒരു ബൗണ്ടറി നിർണയിക്കണം. നമ്മളെ ചിന്ത പരിമിതപ്പെടുത്ത, പരന്നു പോകാൻ പാടില്ല. എല്ലാം നമ്മളെ കണ്ണിലേക്ക് വന്നാൽ ചിന്ത പതറിപ്പോകും. അപ്പോൾ ഏകാഗ്രത വരാൻ ഒരു മറയുടെ അടുത്താവുക. ഇപ്പം നമ്മൾ പള്ളിയിലൊക്കെ കയറിയാൽ പലരും നിസ്കരിക്കാൻ നിൽക്കുന്നത് കണ്ടാൽ ലോകകപ്പിന് വേണ്ടി കളിക്കാരണി നിരത്തിയ മാതിരിയാണ്. ഒരാൾ ഗോൾ കീപ്പറായിട്ട് ബാക്കിലുണ്ടാവും, വേറെ രണ്ടാൾ ഇങ്ങനെ ഹാഫില്, ഒരാൾ സെൻറ്ററിൽ, ഒരാൾ രണ്ടാൾ ഫോർവേഡൊക്കെ ആയിട്ട്. അങ്ങനെ പള്ളി കയറിയൊക്കെയാൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കാണാം. അങ്ങനെ നിൽക്കാതെ ഒരു ചുമരിനോ തൂണിനോ അടുത്താകും. തൂണിൻ്റെ ഒക്കെ അടുത്താകുമ്പം ഒരല്പം ഇടത്തോട്ടോ വലത്തോട്ടോ തെറ്റി നിൽക്കണം, നേർക്കുനേരെ തൂണിന് നിൽക്കരുത്. ഇമാം നബി റളിയല്ലാഹു അൻഹു ഉണർത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു മറക്ക് പിന്നിൽ നിൽക്കുന്നത് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ്. അത് ഹൃദയ സാന്നിധ്യത്തോടെ നിസ്കരിക്കാനുള്ള വഴിയൊരുക്കും. ഏഴാമതായി നിസ്കാരത്തിൽ നാം ചൊല്ലുകയും പറയുകയുമൊക്കെ ചെയ്യുന്ന ഖുർആൻ, ദിക്ർ, ദുആ ഇവയുടെ അർത്ഥമൊന്ന് പഠിക്കാം. ഞാൻ എന്താണ് എൻ്റെ റബ്ബിനോട് പറയുന്നത് എന്ന് അറിയാതെ പറഞ്ഞാൽ സ്വാഭാവികമായും നമ്മളെ ഹൃദയം കൂടെ ഉണ്ടാവുകയില്ല. ഒന്നോ രണ്ടോ ദിവസം മാത്രം നമ്മളൊന്ന് മെനക്കെട്ടാൽ എല്ലാവർക്കും പഠിക്കാവുന്നതേ ഉള്ളൂ. എന്നും ചൊല്ലുന്നത് ഒന്നാണ്. അതിൻ്റെ സാരമൊന്ന് ഉൾക്കൊണ്ട് നാം നിസ്കരിക്കുന്ന സമയത്ത് എന്താണ് ഈ അത്തഹിയാത്തിൽ പറഞ്ഞത്, സുജൂദിൽ ചൊല്ലുന്നത്, ഫാത്തിഹയുടെ സാരം, സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ ചൊല്ലുന്നത്, ഇതിൻ്റെ അർത്ഥം ആലോചിച്ചാൽ തന്നെ നിസ്കാരത്തിൽ നമുക്ക് ഭക്തിയുണ്ടാകും. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഒരു നാല് റക്അത്ത് നമ്മൾ നിസ്കരിച്ചാൽ സ്വാഭാവികമായും ആ നിസ്കാരം ആത്മീയമായി അള്ളാഹുവിലേക്ക് നമ്മളെ ഉയർത്താനും അതുവഴി നമുക്ക് മനസ്സിന് എന്തെന്നില്ലാത്തൊരനുഭൂതി ലഭിക്കാനും കാരണമാകും. ആത്മീയത ലഭിക്കാൻ ഏറ്റവും അനിവാര്യമായ ഇബാദത്ത് അത് നിസ്കാരം തന്നെയാണ്. വന്ദ്യരായ ഖമറുൽ ഉലമ എ പി ഉസ്താദ് പറയുന്നത് കേട്ടിട്ടുണ്ട്, സി എം വലിയുള്ളാഹി ഒരു രാത്രി തന്നെ നൂറുകണക്കിന് റക്അത്തുകൾ നിസ്കരിക്കുന്നത് അവിടെ നിന്ന് കണ്ടിട്ടുണ്ട്. അവരൊക്കെ അള്ളാഹുവിലേക്ക് അടുത്തതും അവൻ്റെ സ്നേഹത്തിന് പാത്രമായി തീർന്നതും നിരന്തരമായ ഇബാദത്തുകളിലൂടെയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നിസ്കാരം. ഫർള് നിസ്കാരം ഉൾപ്പെടെ റവാത്തിബ് സുന്നത്തുകൾ അടക്കം നിർവഹിച്ചുകൊണ്ട്, മനസ്സാന്നിധ്യത്തോടുകൂടെ നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സാമീപ്യം നേടാൻ മഹാന്മാരെ പോലെ പരിശ്രമിക്കുക എന്നതാണ് ഈ മഹാന്മാരെ അനുസ്മരിക്കുന്നതിലുള്ള
ഒരു പ്രധാനപ്പെട്ട പാഠം എന്ന് മാത്രം ഉണർത്തി അവസാനിപ്പിക്കുന്നു. വാഹുറു ദവാന അനിൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയ രക്ഷിതാവേ, ഒരു നിമിഷം. നമ്മുടെ മക്കൾക്ക് മികച്ച മദ്രസാ വിദ്യാഭ്യാസം നൽകൽ നമ്മുടെ കടമയാണല്ലോ. നിങ്ങൾ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ഇരു സമസ്തകളുടെയും സിലബസ് പ്രകാരം നിങ്ങളുടെ കുട്ടിയെ മനസ്സിലാക്കി വളരെ ഫലപ്രദമായി ഓൺലൈൻ മദ്രസ ട്യൂഷൻ നൽകുന്നു CMM മദ്രസ ട്യൂഷൻ. ലോകത്ത് എവിടെ നിന്നും എപ്പോഴും സൈക്കോളജിക്കൽ മെത്തഡുകളിലൂടെ സൗഹൃദപരമായ അധ്യാപന രീതി, തജ്വീദ് ട്രെയിനിങ്ങിൽ പ്രാവീണ്യം നേടിയ ടീച്ചേഴ്സിന്റെ ഖുർആൻ പരിശീലനം, കുട്ടികളിൽ ധാർമ്മിക മൂല്യങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ പ്രത്യേക പരിശീലനം, എല്ലാ മാസവും എക്സാം നടത്തി നിലവാരമുള്ള പഠനം ഉറപ്പുവരുത്തുന്നു. കൂടാതെ എക്സാം ഓറിയന്റഡ് റിവിഷൻ ഡെസ്ക്, മോഡൽ എക്സാം, റെമഡിയൽ ക്ലാസുകൾ, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, രക്ഷിതാക്കൾക്ക് പാരന്റിംഗ് ക്ലാസുകൾ, ക്വാളിറ്റി എഡ്യൂക്കേഷൻ, സിസ്റ്റമാറ്റിക് കരിക്കുലം. ഇന്ന് തന്നെ അഡ്മിഷൻ ഉറപ്പുവരുത്തുക. CMM നോളജ് വേൾഡ് പ്രൈവറ്റ് ലിമിറ്റഡ്.